ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വട്ടം പൊന്നാനി പോയപ്പോൾ ഞണ്ട് വാങ്ങിയപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ടാണ് കേട്ടോ. നേരെ ആക്കണതിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ട് നമ്മൾ ഇപ്രാവശ്യം ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിലല്ല, ഒന്ന് മാറ്റി പിടിച്ച് നോക്കി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നല്ല കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി എടുത്തിരിക്കുന്നത് ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത്തെ റെസിപ്പിയൊക്കെ അധികം ഈ ചീനച്ചട്ടിയിലാണ് ഉണ്ടാവാറ്. അപ്പോൾ അതിലേക്ക് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മളെ ഈ ഞണ്ട് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറേശ്ശെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ വെച്ചിട്ട് ഒന്ന് വെറുതെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ്, അതിൻ്റെ അപ്പുറം നമ്മൾ വല്ലാണ്ട് ഫ്രൈ ആക്കണില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടണ വരെ. സാധാരണ ഞാൻ റോസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറൊന്നുമില്ല, ഫ്രൈ ചെയ്യാറൊന്നുമില്ല കേട്ടോ. ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ ഏകദേശം നമ്മളെ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാറ്. ഉള്ളിയും സംഭവങ്ങളൊക്കെ വഴറ്റി മസാലയൊക്കെ ഇട്ട് അതിലിട്ടിട്ട് അങ്ങനെ നമ്മളെല്ലാ റോസ്റ്റും ചെയ്യണ പോലെ തന്നെ ഇതും ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് നോക്കി നോക്കാമെന്ന് തോന്നി. നമ്മൾ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് അടിക്കില്ലേ, അതുപോലെ. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ നല്ല രസം ഉണ്ടാകുന്നുണ്ട്, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞണ്ട് നമ്മളുടെ വലിയ ഞണ്ടൊന്നുമല്ല, ചെറുത് നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അതാ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ മാറി നല്ലൊരു പ്രത്യേക മണം കേട്ടോ. അടിപൊളിയായിരുന്നു. മണം വരുമ്പോൾ തന്നെ എന്താ പറയുക, ചോറിനൊക്കെ തോന്നി. അപ്പോൾ ഞാനിതാ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ചട്ടിയിൽ വേണം ഈ മസാല. അപ്പോൾ നമ്മളിനി ആ ചട്ടിയിൽ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് ഒരു 3 സബോള ഞാൻ എടുത്തുള്ളൂ കേട്ടോ. 3 വലിയ സബോള നമ്മളുടെ സ്ലൈസർ ഉണ്ടായിരുന്നു, അതിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുത്ത നല്ല നേരിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല. 2 പച്ചമുളക്, വേപ്പിൻ്റെ ഇലയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. വെറുതെ ഒന്ന് വാട്ടിയ പോലെ നന്നായിട്ട് വഴന്ന് കിട്ടണം. അപ്പം ഞാൻ അതിലേക്ക് ഒരു ഇത്രം പോകുന്ന കഷ്ണം ഇഞ്ചിയും ഒരു 12 ചെറിയ അല്ലിയായിരുന്നു കേട്ടോ. അത് കാരണം ഒരു 12 വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനത് കാണിക്കാൻ മറന്നു. തീ നല്ല കത്തലായിരുന്നേ, കത്താണെങ്കിൽ നല്ല കത്തലാണ്, ഇല്ലിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇത് നല്ല റോസ്റ്റായിട്ട് കിട്ടണം കേട്ടോ. എന്നാലാണ് നമ്മളെ റോസ്റ്റ് അടിപൊളിയാവുള്ളൂ. അല്ലെങ്കിൽ ഒരു മതിരിപ്പ് പോലെ ഉണ്ടാവും സബോള നല്ല വഴന്ന് കിട്ടണം. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ, നമുക്ക് നന്നായി ആടി കിട്ടാൻ. ഉപ്പിടുമ്പോൾ നോക്കണം, നമ്മൾ ഞണ്ടിൽ ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇതിലിട്ടാൽ മതി. ഞാൻ അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി വാടട്ടെ. വാടിയതിൻ്റെ ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, എന്നാൽ സബോള നല്ല കളറായിട്ട് നിൽക്കും. അപ്പം അതിലേക്കേ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഇപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നല്ല വാടിയിട്ട് നല്ല എന്താ പറയുക, സബോള അങ്ങനെ കുറഞ്ഞ് വരണം, നല്ല സൂപ്പറായി വരണം. അപ്പോൾ നമ്മളെ മസാല നല്ല അടിപൊളിയാവും. അതിന് എപ്പോഴും ചുവട് കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞ് പോകും. നല്ല ചൂട് കിട്ടുമ്പോഴേ ഇത് വേഗം അങ്ങോട്ട് റോസ്റ്റ് ആയിക്കോളും. പണ്ട് നമ്മൾ സബോളൊക്കെ എത്ര പെട്ടെന്ന് റോസ്റ്റ് ചെയ്ത് ഒന്നും കൂടി ആവട്ടെ. എന്നിട്ട് വേണം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ. ഒരു അത്യാവശ്യം വലിയൊരു തക്കാളി എടുക്കാം. അപ്പം നമ്മൾ സബോള നല്ല വാടി വന്നപ്പോൾ ഞാനെന്താ ഒരു വലിയ തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടി വരണം, അടച്ചേക്കാം കേട്ടോ, എന്നാൽ പെട്ടെന്ന് വാടും. എന്നിട്ട് പിന്നെ മസാലകളൊക്കെ ചേർക്കാം. അപ്പം തക്കാളിയൊക്കെ നല്ല വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് മുളക് പൊടി, പാകത്തിനുള്ള മുളക് പൊടിയും അതുപോലെ ഗരം മസാല, അതുപോലെ 1/2 ടീസ്പൂണിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാൻ ലേശം ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഇടാതെ വേറൊരു പരിപാടി ചെയ്യാറുള്ള പോലെയാണ്. പിന്നെ 1/2 ടീസ്പൂണും ഗരം മസാല ഞാൻ പറഞ്ഞല്ലോ അത്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇവിടെ കുരുമുളക് പൊടി ഇല്ല.
അപ്പോൾ അതാ മസാല നമ്മൾ അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഞണ്ട് ഇട്ട് കൊടുക്കണം. എനിക്ക് പൊടി ഇടുമ്പോഴേ ദേവട്ടി ഇവിടെ വന്നിട്ട് ഫോണിന് ഇതായപ്പോൾ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ എടുക്കാൻ പറ്റില്ല, അതാണ് ഉണ്ടായത്. അപ്പം ഇനി നമ്മളൊന്ന് എണ്ണയിൽ ഒന്ന് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഞണ്ടുണ്ടല്ലോ, അത് നമ്മളെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഞണ്ട് വേണമെങ്കിൽ ഇങ്ങനെ ഒന്നും കൂടെ നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുത്തതിൻ്റെ ശേഷം നമുക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടോ, നല്ല രസം തന്നെ ഉണ്ടാവുക. അപ്പോൾ മസാല വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മൾ പിന്നെ അധികം ഫ്രൈ ആക്കിയിട്ടില്ലല്ലോ, 2 മിനിറ്റല്ലേ നമ്മളൊന്ന് വഴറ്റിയിട്ടുള്ളൂ എണ്ണയിലിട്ടിട്ട്. അപ്പോൾ അത് കാരണം ഇനി ഒന്ന് വേവിക്കാം. അപ്പോൾ അതാ എന്താ പറയുക, മസാല എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം. ഞണ്ട് നമുക്ക് വേവിച്ചില്ലല്ലോ, അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേ ഒരു ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ വീണ്ടും പടച്ചത് തുറന്നിട്ട് അത് ഓർമ്മ വന്നപ്പോൾ ഇട്ട് കൊടുത്തതാണ്. രാവിലെ നമുക്ക് പൂരിയും ഗ്രീൻ പീസ് മസാല ആയിരുന്നേ, അപ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച ഒരു ഉരുളൻകിഴങ്ങ് കൂടുതലായി, അപ്പോൾ ഞാൻ അതൊരെണ്ണം മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമൊന്നും ഇല്ല ഇട്ടുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, നമ്മൾ ചിക്കനിലൊക്കെ വെക്കണ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഒരെണ്ണം കളയണ്ടല്ലോ വെച്ചിട്ട് അതിന് ഇരുന്ന കളറ് മാറുമല്ലോ അതിൻ്റെ. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ഞാൻ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ നമ്മളുടെ ക്രാബ് റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ നല്ല എല്ലായിടത്തും പിടിച്ച്, പിന്നെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് തന്നെ ലൈറ്റ് അടിച്ചിട്ടുള്ള കളറല്ല കേട്ടോ, നമ്മളെ അടുക്കളയിൽ നല്ല വെളിച്ചമുണ്ട്, ആ വെളിച്ചത്തിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലാഷ് അടിക്കുമ്പോൾ വേറെ കളറായിട്ടാണ് വരുന്നത്, ശരിക്കും കാണുമ്പോൾ ഈ സംഭവം ഈ കളർ തന്നെയാണ് കേട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും സത്യം പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ അല്ല, വെറുതെ ഇരുന്ന് കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. അല്ലെങ്കിലും ഞണ്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, 2 കൈയും 3 കൈയൊക്കെ വേണം അത് കഴിക്കണമെങ്കിൽ. അപ്പോൾ മസാല ഒക്കെ അങ്ങനെ എടുത്തിട്ട് പിന്നെ ഞണ്ട് അവസാനമാണ് കഴിക്കാറ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഞണ്ട് റോസ്റ്റ്. അപ്പോൾ ഞാനിതാ കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നമ്മൾ തമ്പനയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റാണ്. ഇനി ഞണ്ട് കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാം. അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.